Hi everyone, welcome back to Chinnu's Taste Buds. ഇന്ന് ഞാൻ പൊറോട്ടയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. പൊറോട്ട വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാവുന്ന 11 എളുപ്പവഴികളാണ് ഞാനിവിടെ കാണിക്കുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പൊറോട്ട നമുക്ക് എങ്ങനെ വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാമെന്ന് നോക്കാം. അപ്പോൾ അതിന് ആവശ്യമുള്ള ഇൻഗ്രീഡിയൻസ് ഞാനിവിടെ 1 കിലോ മൈദയാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ കൂടെ തന്നെ 2 ടേബിൾ സ്പൂൺ പഞ്ചസാര, 2 കോഴിമുട്ട, ആവശ്യത്തിന് ഓയിൽ, 1 ടേബിൾ സ്പൂൺ ഉപ്പ്. ഇനി നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഈ മുട്ട ആദ്യമൊന്ന് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണം. മുട്ട നേരിട്ട് ഒഴിച്ചു കൊടുത്താലും മതി, പൊട്ടിച്ച് ഒഴിച്ചു കൊടുത്താലും മതി. പക്ഷേ ഇങ്ങനെ ചെയ്യുമ്പോൾ കുറച്ചുകൂടെ നമ്മുടെ പൊറോട്ട നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടും. നമുക്ക് ആദ്യം മുട്ട മിക്സിയിലേക്ക് പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ പഞ്ചസാരയും ഉപ്പും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. അപ്പം ഇങ്ങനെ ആകുമ്പോൾ പഞ്ചസാരയും ഉപ്പുമൊക്കെ നന്നായിട്ടൊന്ന് മിക്സായി കിട്ടുകയും ചെയ്യും. നമ്മുടെ പൊറോട്ട നല്ല സോഫ്റ്റായിട്ട് കിട്ടാനും ഇത് സഹായിക്കും. ഇതിപ്പോൾ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മൈദയിലേക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. പൊറോട്ട കേരളീയർക്ക് എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെടുന്ന ഒരു ഫുഡാണ് പൊറോട്ട. മലയാളികൾക്ക് പ്രത്യേകിച്ചും പൊറോട്ട വളരെ ഇഷ്ടമുള്ള ഒരു ഐറ്റമാണ്. പക്ഷെ ഉണ്ടാക്കുന്ന മടിക്ക് ആരും അങ്ങനെ ഇതിന് തയ്യാറാവാറില്ല. ഇതിലേക്ക് 2.5 കപ്പ് വെള്ളമാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. വെള്ളം നമുക്ക് കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. പൊറോട്ട കുഴക്കുമ്പോൾ നന്നായിട്ട് കുഴച്ചെടുക്കാൻ ശ്രദ്ധിക്കണം. പൊറോട്ട നന്നായിട്ട് കുഴയുന്നത് പോലെ ഇരിക്കും നമ്മുടെ പൊറോട്ടയുടെ സോഫ്റ്റ്നെസ്സും. ഞാനിവിടെ 2.5 കപ്പ് വെള്ളം ചേർത്ത് കുഴച്ചെടുത്ത പൊറോട്ട മാവാണിത്. ഇനി ഇത് കൗണ്ടർ ടോപ്പ് നന്നായി വൃത്തിയാക്കിയതിന് ശേഷം കൗണ്ടർ ടോപ്പിലേക്ക് വെച്ച് ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് കുഴച്ചെടുക്കണം. പൊറോട്ട ഉണ്ടാക്കുമ്പോൾ എപ്പോഴും എണ്ണ കുറച്ച് അധികം തന്നെ വേണ്ടി വരും. എണ്ണയും കൂടെ കൂടുതൽ ഒഴിച്ചാലേ നമുക്ക് നല്ല പൊറോട്ട കിട്ടുള്ളൂ. ആവശ്യത്തിന് എണ്ണ ചേർത്ത് നന്നായിട്ട് കുഴച്ചെടുക്കണം. മാവ് പെട്ടെന്ന് കുഴഞ്ഞ് കിട്ടാൻ വേണ്ടി മറ്റൊരു എളുപ്പവഴി കൂടെ ഉണ്ട്. മാവ് ഇങ്ങനെ ഉരുട്ടിയെടുത്തതിന് ശേഷം കൗണ്ടർ ടോപ്പിൽ നന്നായിട്ട് ഇങ്ങനെ ഒന്ന് അടിച്ചു കൊടുത്താലും മതി. പെട്ടെന്ന് തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മാവായി കിട്ടും. അപ്പോൾ ഒരുപാട് നേരം നമ്മൾ കുഴക്കുന്ന നേരത്തിന് ഇങ്ങനെ ചെയ്താൽ നല്ല സോഫ്റ്റ് പൊറോട്ട തന്നെ നമുക്ക് കിട്ടും. ഞാനിത് ഒരുപാട് നേരം ഇങ്ങനെ അടിച്ചെടുത്ത പൊറോട്ട മാവാണിത്. ഒരു 10-20 മിനിറ്റ് വരെ നമ്മൾ പൊറോട്ട മാവ് കുഴച്ച് നന്നായിട്ട് കുഴച്ചെടുക്കണം. നമ്മുടെ മാവ് നന്നായിട്ട് കുഴഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇത് ബേസിനിലേക്ക് മാറ്റി വെക്കാം. അതിലേക്ക് കുറച്ച് എണ്ണ തടവി ഇതിനിയൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. കുറഞ്ഞത് 1 മണിക്കൂറെങ്കിലും ഇതിങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഞാനിവിടെ 2 മണിക്കൂറിൽ കൂടുതൽ വെക്കുന്നുണ്ട്. ഇനി ഇതൊരു കോട്ടൺ തുണി, ഒരു നൈസായിട്ടുള്ളൊരു കോട്ടൺ തുണി എടുത്ത് അതൊന്ന് കുറച്ച് വെള്ളത്തിലൊന്ന് നനച്ച് പിഴിഞ്ഞതിന് ശേഷം ആ കോട്ടൺ തുണി കൊണ്ട് മൂടി വെക്കണം. അല്ലെങ്കിൽ നമ്മുടെ മാവ് ഡ്രൈ ആയി പോവും. അപ്പം ഇങ്ങനെ നനച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് ഫുള്ള് കവർ ചെയ്ത് വെക്കുക. ഇത് കുറഞ്ഞത് 1 മണിക്കൂറെങ്കിലും നമ്മളിങ്ങനെ മാറ്റി റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇത് ഞാനിവിടെ 2 മണിക്കൂറിൽ 2.5 മണിക്കൂറോളം ഞാനിവിടെ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് എടുത്തതാണ് മാവ്. അപ്പോൾ നന്നായിട്ട് സോഫ്റ്റായി വന്നിട്ടുണ്ട് നമ്മുടെ മാവ്. ഇനി ഇത് വീണ്ടും കൗണ്ടർ ടോപ്പിലേക്കിട്ട് കുറച്ചുകൂടെ എണ്ണ തടവിയതിന് ശേഷം വീണ്ടും ഒന്നുകൂടെ കുഴച്ചെടുക്കാം.
നമ്മുടെ മാവ് ഇപ്പോൾ നല്ല പാകത്തിന് കുഴഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ കയ്യിൽ എണ്ണ തടവിയതിന് ശേഷം ഇതിൽ നിന്ന് കുറേശ്ശെ മാവെടുത്ത് നമുക്ക് ഉരുളയാക്കി ഉരുട്ടിയെടുക്കാം. ഇങ്ങനെ എല്ലാ വശവും ഉള്ളിലേക്കാക്കിക്കൊണ്ട് വേണം പൊറോട്ടയുടെ മാവ് ഉരുളയാക്കാൻ വേണ്ടിയിട്ട്. എല്ലാ സൈഡിൽ നിന്നും മാവ് ഉള്ളിലേക്ക് എടുത്തതിന് ശേഷം ഇങ്ങനെ ഉരുള ഉരുട്ടിയെടുക്കണം. നമുക്ക് മാവെല്ലാം ഉരുള ഉരുട്ടി എടുത്തു വെക്കാം. പിന്നെ മാവ് ഉരുള ഉരുട്ടി തയ്യാറായി കഴിഞ്ഞു. ഇനി ഇതിലേക്ക് കുറച്ചുകൂടെ എണ്ണ തടവിയതിന് ശേഷം നമ്മൾ നേരത്തെ നനച്ച് വെച്ച കോട്ടൺ തുണി കൊണ്ട് വീണ്ടും ഒന്നുകൂടെ ഇത് കവർ ചെയ്ത് വെക്കണം. ഇതിനൊരു അരമണിക്കൂർ കൂടെ ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. കുറഞ്ഞത് അരമണിക്കൂറെങ്കിലും ഇതിങ്ങനെ വെച്ച് മാറ്റി വെക്കേണ്ടതാണ്. ഇപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞു. ഇനി ഇത് നമുക്ക് ഓരോന്നെടുത്ത് പരത്തിയെടുക്കാം. കൗണ്ടർ ടോപ്പിൽ കുറച്ച് എണ്ണ തേച്ചതിന് ശേഷം വേണം നമ്മൾ ഓരോ ഉരുളയായിട്ട് പരത്തിയെടുക്കാൻ. ഇത് നന്നായിട്ട് ഇത് നമ്മുടെ ഫസ്റ്റ് ടൈപ്പ് പൊറോട്ടയാണ്. ഇത് നല്ല നൈസായിട്ട് തന്നെ പരത്തിയെടുക്കണം. നല്ല തിന്നായിട്ട് പരത്തിയെടുത്താലേ നല്ല ഒരു ലെയറായിട്ടുള്ള പൊറോട്ട കിട്ടുകയുള്ളൂ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുക്കാം. ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുക്കുന്നത് നമ്മുടെ പൊറോട്ട പരത്തുമ്പോൾ ഒട്ടിപ്പിടിച്ചിരിക്കാതിരിക്കാൻ വേണ്ടിയാണ്. ഓയിൽ ബ്രഷ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ ഒരു എഡ്ജ് പിടിച്ചൊന്ന് പൊക്കിയെടുത്താൽ മതി. അപ്പോഴേക്കും നമ്മുടെ പൊറോട്ട നല്ല ഞൊറിവോടെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് നടുഭാഗം വെച്ച് ഒന്ന് ചുരുട്ടി ഇങ്ങനെ ചുറ്റിച്ചെടുക്കണം. എന്നിട്ട് എഡ്ജ് അടിവശത്തേക്ക് വെച്ച് കൊടുക്കണം. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ടൈപ്പ് ഓഫ് പൊറോട്ട തയ്യാറായി കഴിഞ്ഞു. ഇനി ഇത് സെക്കൻഡ് മെത്തേഡാണ്. അടുത്ത പൊറോട്ട എടുത്ത് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കണം. എത്രത്തോളം നമുക്ക് തിന്നായിട്ട് പരത്താൻ പറ്റും അത്രയും തിന്നായിട്ട് തന്നെ പരത്തിയെടുക്കണം. കൗണ്ടർ ടോപ്പിൽ എണ്ണ തടവാൻ മറക്കരുത്. പൊറോട്ടയുടെ ഷേപ്പ് പരത്തുമ്പോഴുള്ള ഷേപ്പ് കുഴപ്പമൊന്നുമില്ല. റൗണ്ട് ഷേപ്പ് തന്നെ വേണമെന്നൊന്നുമില്ല. ഇനി ഇത് പിസ്സ കട്ടറാണ്. ഞാൻ ഈ പിസ്സ കട്ടർ ഉപയോഗിച്ചാണ് ഇത് കട്ട് ചെയ്തെടുക്കുന്നത്. ഇത് ഞാനിവിടെ ലെയർ പൊറോട്ടയാണ് ചെയ്യുന്നത്. പിസ്സ കട്ടർ ഉപയോഗിച്ച് അല്ലെങ്കിൽ ഒരു കത്തി കൊണ്ടാണെങ്കിലും ഇങ്ങനെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. നല്ല ലെയർ ആയിട്ടുള്ള പൊറോട്ട കിട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. പിന്നെ അതെല്ലാ ഭാഗവും കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി ഇതിലേക്ക് കുറച്ചുകൂടെ ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുക്കണം. ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. കാര്യം നമ്മുടെ പൊറോട്ട നല്ല ലെയറായിട്ട് കിട്ടാൻ വേണ്ടി ആണ്, അല്ലെങ്കിൽ ഒട്ടിപ്പിടിച്ച് ഇരിക്കും പൊറോട്ട. ഓയിൽ ബ്രഷ് ചെയ്തതിന് ശേഷം ഇത് രണ്ടറ്റത്തു നിന്നും നമുക്ക് സെൻറ്ററിലേക്ക് ജോയിൻ്റ് ചെയ്ത് കൊടുക്കാം. നമുക്ക് റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന പോലെ തന്നെ നല്ല ലെയറായിട്ടുള്ള പൊറോട്ട കിട്ടും ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ. ഇത് നമുക്ക് എല്ലാ ഭാഗത്തു നിന്നും ഒന്ന് ചുരുട്ടി എടുക്കാം. ഇങ്ങനെ ചുറ്റിച്ച് എടുത്തതിന് ശേഷം എഡ്ജ് അടിയിലേക്ക് മടക്കി വെക്കണം. അപ്പോൾ നമ്മുടെ പൊറോട്ട നല്ല ടൈറ്റായിട്ട് ഇരുന്നോളും. ഇനി നമുക്ക് അടുത്തത് നൂൽ പൊറോട്ടയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനും നന്നായിട്ട് നൈസായിട്ട് തന്നെ പൊറോട്ട പരത്തിയെടുക്കണം. ആവശ്യത്തിന് എണ്ണ തടവി കൊടുത്തതിന് ശേഷം പരത്തിയെടുക്കണം. ഇതിപ്പോൾ പിസ്സ കട്ടർ നിങ്ങളുടെ കയ്യിൽ ഇല്ലെങ്കിലും സാധാരണ കത്തി ഉപയോഗിച്ചാണെങ്കിലും ചെയ്താൽ മതി. പിസ്സ കട്ടർ ആകുമ്പോൾ കുറച്ചുകൂടെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റും. ഇനി അതേപോലെ പിസ്സ കട്ടർ ഉപയോഗിച്ച് നേരത്തെ ലെയർ പൊറോട്ട ചെയ്തതിനേക്കാളും
ചെറിയ ലെയറായിട്ട് വേണം ഇത് കട്ട് ചെയ്തെടുക്കാൻ. നമ്മളിത് നൂൽ പൊറോട്ടയാണ്, അപ്പോൾ കുറച്ചുകൂടെ എത്ര തിന്നായിട്ട് നിങ്ങൾക്ക് കട്ട് ചെയ്യാൻ പറ്റും അത്രയും തിന്നായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ എല്ലാ ഭാഗവും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഓയിൽ ബ്രഷ് ചെയ്തതിന് ശേഷം നമുക്ക് നേരത്തെ ലെയർ പൊറോട്ട ചെയ്തതുപോലെ തന്നെ ഇതും ചുരുട്ടിയെടുക്കാം. രണ്ടറ്റത്തു നിന്നും ജോയിൻ്റ് ചെയ്ത് ഇങ്ങനെ കൊടുക്കാം. കൗണ്ടർ ടോപ്പിൽ എണ്ണ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കിതിങ്ങനെ എടുക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ കൗണ്ടർ ടോപ്പിൽ എണ്ണ ഇല്ലെങ്കിൽ ഒട്ടിപ്പിടിച്ചിരിക്കും. അപ്പോൾ അതെപ്പോഴും ശ്രദ്ധിക്കണം. നമുക്ക് നേരത്തെ ചെയ്തതുപോലെ തന്നെ റോൾ ചെയ്തെടുക്കാം. ലെയർ പൊറോട്ട ചെയ്യുന്നത് പോലെ തന്നെയാണ് നൂൽ പൊറോട്ടയും, പക്ഷേ നൂൽ പൊറോട്ട കുറച്ചുകൂടെ തിന്നായിട്ട് വേണം കട്ട് ചെയ്യാൻ എന്നേ ഉള്ളൂ. ഇനി നമുക്ക് അടുത്ത പൊറോട്ട പരത്താൻ തുടങ്ങാം. ഇത് ഒരുപാട് തിന്നായിട്ട് പരത്തണം എന്നില്ല. സാധാരണ ചപ്പാത്തിയുടെയൊക്കെ ഒരു പരുവത്തിൽ പരത്തിയതിന് ശേഷം കുറച്ച് വീതിയിലുള്ള ലെയറായിട്ട് കട്ട് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഓരോ അരികത്തു നിന്നും ഓരോ ലെയർ നടുഭാഗത്തേക്ക് വെച്ച് കൊടുക്കാം. ഇതൊക്കെ ആർക്കും വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. നമുക്ക് ഏത് മെത്തേഡിൽ വേണമെങ്കിലും പൊറോട്ട ഉണ്ടാക്കാം. ഇതൊന്ന് ഓയിൽ ബ്രഷ് ചെയ്തതിന് ശേഷം ഒന്ന് ചുരുട്ടിയെടുക്കാം. സോറി, ഞാനിതിൽ ആദ്യമേ ഓയിൽ ബ്രഷ് ചെയ്യാൻ മറന്നുപോയതാണ്. നമ്മൾ പരത്തി കട്ട് ചെയ്ത ഉടനെ തന്നെ ഓയിൽ ബ്രഷ് ചെയ്യാൻ ശ്രദ്ധിക്കണം. ഇത് നമ്മൾ ഒരുപാട് നൈസായിട്ട് പരത്തേണ്ട ആവശ്യമില്ല. ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇതിൻ്റെ ഒരു ഭാഗത്തുനിന്ന് നമുക്ക് സാരിയുടെ പ്ലീറ്റ് എടുക്കുന്നത് പോലെ ഞൊറിവ് ഇട്ട് കൊടുക്കാം. ഞാൻ പൊറോട്ട ഉണ്ടാക്കാൻ ആദ്യമായിട്ട് ഉണ്ടാക്കിയ സമയത്ത് ഞാൻ ഇങ്ങനെയാണ് പൊറോട്ട ഉണ്ടാക്കിയിരുന്നത്. ഇത് ഒന്ന് ചുറ്റിച്ചെടുത്ത് കൊടുക്കാം. ഇനി നമുക്ക് ആറാമത്തെ മെത്തേഡ് നോക്കാം. ഇതും ഒരുപാട് നൈസായിട്ട് പരത്തേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്ന് ചെറുതായിട്ടൊന്ന് പരത്തിയെടുത്താലും മതി. എന്നിട്ട് ഒരു കത്തി കൊണ്ടോ അല്ലെങ്കിൽ പിസ്സ കട്ടർ കൊണ്ട് തന്നെ നടുഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒന്ന് വെട്ടിക്കൊടുക്കുക. എന്നിട്ട് ഒരറ്റത്ത് നിന്ന് ഇങ്ങനെ റോൾ ചെയ്ത് കൊടുക്കണം. ഇപ്പം ഇങ്ങനെ എല്ലാ ഭാഗത്തേക്കും റോൾ ചെയ്ത് കൊടുക്കുമ്പോൾ ശരിക്കും ഒരു ഫ്ലവറിൻ്റെ ഷേപ്പിൽ വന്ന് നിൽക്കും. ഇത് താഴെ നിന്നൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ശരിക്കും ഫ്ലവർ ഷേപ്പിൽ നമുക്ക് പൊറോട്ടയുടെ മാവ് തയ്യാറായി കഴിഞ്ഞു. ഇനി ഏഴാമത്തെ മെത്തേഡാണ്. ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം രണ്ട് സൈഡും ഇങ്ങനെയൊന്ന് മടക്കിയെടുക്കണം. എന്നിട്ട് താഴെ ഭാഗത്ത് ഒന്നുകൂടി പ്രസ് ചെയ്ത് മടക്കിയെടുത്താൽ ഇതിപ്പോൾ ഒരു സ്ക്വയർ ഷേപ്പിൽ പൊറോട്ട കിട്ടും. സ്ക്വയർ പൊറോട്ടയായി. അടുത്തതും അതേപോലെ തന്നെ. ഇതും സ്ക്വയർ ഷേപ്പിലുള്ള പൊറോട്ട തന്നെയാണ്. പക്ഷേ ഇത് നമ്മൾ കുറച്ചുകൂടെ ലെയർ കിട്ടുന്ന വിധത്തിലാണ് ഇത് ചെയ്യുന്നത്.
വട്ടത്തിൽ പരത്തിയതിന് ശേഷം ഓയിൽ ബ്രഷ് ചെയ്യുക. എന്നിട്ട് നമ്മൾ ആദ്യം സ്ക്വയർ പൊറോട്ട ചെയ്യാൻ വേണ്ടി മടക്കിയതുപോലെ മടക്കുക. എന്നിട്ടിത് ഒന്നുകൂടെ ഒന്ന് പരത്തി കൊടുക്കാം. ഇതിങ്ങനെ ചെയ്യുന്നതുകൊണ്ട് കൂടുതൽ നമുക്ക് ലെയർ കിട്ടും. പൊറോട്ട കുറച്ചുകൂടെ നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടുകയും ചെയ്യും. പിന്നെ എല്ലാ വശത്തുനിന്നും കൂടെ ഒന്ന് പരത്തിയെടുക്കണം. എന്നിട്ട് വീണ്ടും ഒന്നുകൂടെ ഒന്ന് ഞാൻ ഓയിൽ തേക്കാൻ മറന്നുപോയി, സോറി. ഓയിൽ തേച്ചതിന് ശേഷം വീണ്ടും നമ്മൾ നേരത്തെ ബോക്സ് തയ്യാറാക്കിയതുപോലെ തന്നെ സ്ക്വയർ ഷേപ്പിൽ ബോക്സ് പോലെ ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ സ്ക്വയർ പൊറോട്ടയും തയ്യാറായി കഴിഞ്ഞു. ഇനി ഇതിപ്പോൾ 9ാമത്തെ മെത്തേഡാണ്. ഇതൊക്കെ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ആർക്കും ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. പരത്തിയെടുത്തതിന് ശേഷം ഒരു കത്തി കൊണ്ടോ അല്ലെങ്കിൽ പിസ്സ കട്ടർ കൊണ്ട് ഇനി വീതിയിൽ ലെയറായിട്ട് വെട്ടിയെടുക്കുക. അതിനുശേഷം രണ്ടരികിൽ നിന്നും ഓരോ ലെയറായിട്ട് അടുക്കി വെക്കണം. ഇതൊന്ന് ഒന്നുകൂടെ ഒന്ന് ബ്രഷ് ചെയ്തതിന് ശേഷം ഓയിൽ ബ്രഷ് ചെയ്തതിന് ശേഷം ഒരരികിൽ നിന്ന് റോൾ ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് അടുത്ത മെത്തേഡ്. ഇനി പൊറോട്ട ഉണ്ടാക്കാനുള്ള മടിക്ക് ആരും വീട്ടിൽ പൊറോട്ട ഉണ്ടാക്കാതിരിക്കരുത്. ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇതിങ്ങനെ രണ്ടായിട്ട് മടക്കിയെടുക്കണം. വീണ്ടും ഈ രണ്ട് എഡ്ജ് കൂടെ ജോയിൻ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് ട്രയാങ്കിൾ പൊറോട്ടയുടെ ഷേപ്പായി. ഇനി നമ്മുടെ ലാസ്റ്റത്തെ മെത്തേഡാണ്. മാവൊന്ന് പരത്തിയതിന് ശേഷം ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുക്കുക. ഓയിൽ ബ്രഷ് ചെയ്യുമ്പോൾ എല്ലാ ഭാഗത്തേക്കും ഓയിൽ സ്പ്രെഡ് ആവാൻ ശ്രദ്ധിക്കണം. കൈ കൊണ്ടാണെങ്കിലും എല്ലാ ഭാഗത്തേക്കും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി ഇത് നമുക്ക് ഒരരികിൽ നിന്ന് റോൾ ചെയ്ത് കൊടുത്തു തുടങ്ങാം. ഇങ്ങനെ റോൾ ചെയ്തെടുക്കണം. ഒരറ്റത്ത് നിന്ന് മറ്റേ അറ്റം വരെ റോൾ ചെയ്തെടുക്കുക. ഇനി ഇത് നമുക്കൊന്ന് ചുറ്റിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ 11 ടൈപ്പ് ഓഫ് പൊറോട്ടയും റെഡിയായി കഴിഞ്ഞു. റെഡിയായിട്ടില്ല, ഇനി നമ്മൾ പരത്തി ഇതൊന്ന് ചുട്ടെടുക്കേണ്ട താമസമേ ഉള്ളൂ. 11 ഷേപ്പിലും ഇവിടെ തയ്യാറായി കഴിഞ്ഞു. നമുക്ക് പെട്ടെന്ന് തന്നെ ചുട്ടെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് പൊറോട്ട ചുടാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഓയിലും ഒരു 1/2 കപ്പ് ഓയിലിൻ്റെ കൂടെ 2 ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ പൊറോട്ടയ്ക്ക് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കുള്ളൂ ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട്. ഇനി നമുക്ക്
ഈ പൊറോട്ട ഒന്ന് പരത്തിയെടുക്കാം. ഫസ്റ്റ് ട്രയാങ്കിൾ പൊറോട്ടയാണ് ഞാനിവിടെ പരത്തി കാണിക്കുന്നത്. നമുക്ക് രണ്ട് വശത്തു നിന്നും ആദ്യം ഇങ്ങനെ പരത്തി കൊടുക്കുക. എന്നിട്ട് രണ്ട് സൈഡിൽ നിന്നും കൂടെ പരത്തി കൊടുക്കണം. ഒരുപാട് പ്രസ് ചെയ്ത് പരത്തേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മുടെ ലെയർ ഒട്ടിയിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് പ്രസ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മുടെ ട്രയാങ്കിൾ പൊറോട്ടയുടെ ഷേപ്പ് തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതൊരു പാൻ അടുപ്പിൽ വെച്ച് ചൂടായതിന് ശേഷം അതിലേക്ക് കുറച്ച് എണ്ണ തടവി കൊടുക്കുക. ചൂടായ പാനിലേക്ക് നമുക്ക് പൊറോട്ട ഇട്ട് നന്നായിട്ടൊന്ന് ചുട്ടെടുക്കാം. നമ്മൾ പൊറോട്ട ചുടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് വെച്ചാൽ ചൂടായ പാനിലേക്ക് പൊറോട്ട ഇട്ടതിന് ശേഷം അധികം താമസിയാതെ തന്നെ ഒന്ന് മറിച്ച് ഇട്ട് കൊടുക്കണം. പെട്ടെന്ന് ഒരുപാട് ചൂടായാൽ പെട്ടെന്ന് അത് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു പാകത്തിന് ഫസ്റ്റ് തന്നെ അതൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട്, ലോ അല്ല മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം പൊറോട്ട ചുട്ടെടുക്കാൻ. അല്ലെങ്കിൽ നമ്മുടെ പൊറോട്ടയുടെ ഉള്ളിൽ വേകാൻ താമസം പിടിക്കും, വേഗില്ല. അപ്പോൾ അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ച് രണ്ട് വശവും എണ്ണ തടവിയതിന് ശേഷം നന്നായിട്ട് ചുട്ടെടുക്കുക. പൊറോട്ട ഇവിടെ എല്ലാം ചുടുന്നത് ഞാൻ കാണിക്കുന്നില്ല. നമ്മുടെ വീഡിയോ ഒരുപാട് ലെങ്തി ആവുന്നത് കൊണ്ടാണ് എല്ലാം ചുടുന്നത് കാണിക്കാത്തത്. ഇതേപോലെ തന്നെ എല്ലാ പൊറോട്ടയും നമുക്ക് ചുട്ടെടുക്കാം. ഇനി അടുത്തത് സ്ക്വയർ പൊറോട്ടയാണ് പരത്തിയെടുക്കാൻ പോകുന്നത്. ഇത് നമുക്ക് സ്ക്വയർ ഷേപ്പിൽ കിട്ടാൻ വേണ്ടി രണ്ട് സൈഡിൽ നിന്നും ഒന്ന് പരത്തിയെടുക്കുക. ഇപ്പോൾ നമ്മുടെ സ്ക്വയർ പൊറോട്ടയുടെ ഷേപ്പും തയ്യാറായിട്ടുണ്ട്. ഇതും നമുക്ക് ചൂടായ പാനിലിട്ട് രണ്ട് സൈഡും ചുട്ടെടുക്കാം. ഇത് നമ്മുടെ ട്രയാങ്കിൾ പൊറോട്ട ചൂടോടുകൂടി തന്നെ എല്ലാ സൈഡിൽ നിന്നും ഇങ്ങനെ ഒന്ന് അടിച്ചു കൊടുക്കുക. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളതും നല്ല ലെയർ ആയിട്ടുള്ളതും പൊറോട്ട തയ്യാറായി കഴിഞ്ഞു. ഇനി അടുത്തത് സ്ക്വയർ പൊറോട്ടയും നമുക്ക് അതേപോലെ തന്നെ എല്ലാ ഭാഗത്തു നിന്നും ഒന്ന് ചൂടോടെ അടിച്ചു കൊടുക്കുക. ഇനി നമുക്ക് സാദാ പൊറോട്ട ഇതേപോലെ കൈ കൊണ്ടൊന്ന് എല്ലാ ഭാഗത്തു നിന്നും ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. ഇതും ഒരുപാട് ബലം പ്രയോഗിച്ച് പ്രസ് ചെയ്യരുത്. അപ്പോൾ നമ്മുടെ ലെയർ ഒട്ടിപ്പിടിക്കും. അപ്പോൾ അതുകൊണ്ട് ചെറുതായിട്ടൊന്ന് പരത്തി കൊടുത്താൽ മതി. അതും ചുട്ട് കഴിഞ്ഞു. ഇതേപോലെ ഒന്ന് എല്ലാ ഭാഗത്തു നിന്നും അടിച്ചെടുക്കുക. നല്ല ലെയറായിട്ടുള്ള പൊറോട്ട തയ്യാറായി കഴിഞ്ഞു. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എൻ്റെ റെസിപ്പി ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. താങ്ക്സ് ഫോർ വാച്ചിങ് മൈ ചാനൽ.